കേട്ടോ പടം, നല്ല പടം. മനോഹരിക്ക് ശേഷം കുട്ടികൾക്ക് കാണാൻ പറ്റിയ നല്ല പടം ആണോ? നല്ല പാട്ട് ആണല്ലേ, നല്ല കഥ, ഫോട്ടോഗ്രാഫി, കൊച്ചുപടത്തിന് വലിയ എല്ലാവരും കാണാം. ഓക്കെ ഓക്കെ. ആണല്ലേ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? ആ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? നല്ലൊരു സിനിമയാണ് സാധിച്ചത്. ഈ കെ എൻ പിള്ള സാറ് സംവിധാനം ചെയ്ത് നായകനായി എത്തിയ അങ്കിളും കുട്ടികളും അടിപൊളി സിനിമ. കാരണം ചില രംഗങ്ങളൊക്കെ ചെല്ലിനി കരയിപ്പിച്ചു കളഞ്ഞു. എന്തായാലും മെസ്സേജ് ഉള്ളത് മെസ്സേജുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തെ കുട്ടികളൊക്കെ അതായത് അവരുടെ ഇഷ്ടത്തില് മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അറിയാലോ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ, ആ ജനറേഷൻ അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഒരു സന്ദേശമാണ് സിനിമയിൽ. കാരണം തെറ്റിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു അധ്യാപകനും കുട്ടികളും തമ്മിലുള്ളൊരു ഒരു എന്താ പറയുക സൗഹൃദത്തിൻ്റെ ഒരു കഥയാണ്. ഇന്ന് നടക്കുന്ന എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിയുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് എന്ന് പറയാൻ പാട്ടുകൾ വേറെ ലെവലാണ്. കാരണം മധുബാലകൃഷ്ണ സാറൊക്കെ പാടിയുടെ പാട്ട് വളരെ വളരെ മനോഹരമാണ്. അത് കൂടാതെ തന്നെ വേറെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ ശിവാനി സായ ശക്തമായ ഒരു വേഷം ഇതിനകത്തിരുന്നു. പിന്നെ നമ്മുടെ കട്ടപ്പന ഹൃതിക് റോഷനിലൊക്കെ സിനിമയിൽ ബാലതാരമായിട്ടുണ്ട് ആദിഷ്, ആദിഷ് പ്രവൺ, അതുപോലെ നമ്മുടെ മൂവാറ്റുപുഴ അഭിമാനതാരമായ സിജിൻ, സിജിൻ വെടിക്കെട്ടിലൊക്കെ ഉണ്ട്. ആ പയ്യനും നല്ല പെർഫോമൻസ്, കുട്ടികളെല്ലാം മികവറ്റ കഥാപാത്രം. നല്ലൊരു മൂവി, അങ്കിളും കുട്ടികളും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക.